അധ്യായം 7. ലോവുഡിലെ ആദ്യത്തെ ഓരോ ദിവസവും എനിക്ക് ഓരോ യുഗം പോലെ തോന്നിച്ചു. തീർച്ചയായും അവയൊന്നും സുവർണ യുഗങ്ങളായിരുന്നില്ല. പുതിയ നിയമങ്ങളും ശീലങ്ങളും പരിശീലിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. പരാജയഭീതി എന്നെ നിരന്തരം ശല്യം ചെയ്തു. ജനുവരിയും ഫെബ്രുവരിയും കഴിഞ്ഞ് മാർച്ച് പകുതിയായിട്ടും തുടർന്നുകൊണ്ടിരുന്ന കഠിനമായ മഞ്ഞ് വീഴ്ച ദുസ്സഹമായിരുന്നു. പള്ളിയിൽ പോകുന്നതൊഴിച്ച് പുറത്തിറങ്ങാൻ ഞങ്ങൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. പക്ഷേ ദിവസത്തിൽ ഒരു മണിക്കൂർ നേരം ഞങ്ങൾക്ക് തോട്ടത്തിൽ കഴിയേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. കഠിനമായ തണുപ്പിൽ നിന്ന് രക്ഷ നേടാനാകും വിധം കട്ടിയുള്ളതായിരുന്നില്ല ഞങ്ങളുടെ വസ്ത്രങ്ങൾ. മഞ്ഞ് തുണ്ടുകൾ ഷൂസിന് ഇടയിൽപ്പെട്ട് സദാ ഉരുകിയൊലിച്ചുകൊണ്ടിരുന്നു. കയ്യുറകൾ വേണ്ടത്ര ഇല്ലാത്തതിനാൽ വിരലുകളിൽ മഞ്ഞ് വ്രണങ്ങൾ പൊട്ടി വൈകുന്നേരമാകുമ്പോഴേക്കും വീങ്ങി നീര് കെട്ടിയ കാലുകളിലെ അസഹ്യവേദന രാവ് മുഴുവൻ കാർന്നു തിന്നുകൊണ്ടിരുന്നു. തുച്ഛമായ ഭക്ഷണം, സദാ വിശപ്പ്. ഒരു കിടപ്പ് രോഗിക്ക് പോലും തികയുന്ന വിധത്തിലായിരുന്നില്ല ഭക്ഷണം. തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ് ഏറെ വലഞ്ഞത്. മുതിർന്ന കുട്ടികൾ ഞങ്ങളുടെ ഭക്ഷണം തട്ടിപ്പറിക്കുകയോ യാചിച്ചു വാങ്ങുകയോ ചെയ്തുകൊണ്ടിരുന്നു. വൈകുന്നേരത്തെ നിധി പോലെ കിട്ടിയിരുന്ന ഒരു കവിൾ കാപ്പിയും ഒരു തുണ്ട് ബ്രെഡും ചിലപ്പോഴെനിക്ക് രണ്ട് മുതിർന്ന കുട്ടികൾക്ക് വീതിച്ചു കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട്. കപ്പിൽ ശേഷിക്കുന്ന കാപ്പിമട്ട് കണ്ണീരും കൂട്ടി ഞാൻ വലിച്ചു കുടിക്കും. നിരന്തരം മഞ്ഞ് വീണുകൊണ്ടിരുന്ന പ്രഭാതങ്ങളിൽ പള്ളിയിലേക്കുള്ള യാത്രകൾ പേടി സ്വപ്നങ്ങളായിരുന്നു. ഏകദേശം 2 മൈലോളം ദൂരമുണ്ട് പള്ളിയിലേക്ക്. അവിടെ എത്തുമ്പോഴേക്കും അസ്ഥികൾ വരെ കോച്ചി വലിക്കും. പ്രഭാത കുർബാനയുടെ സമയത്ത് തണുത്തു മരവിച്ച് ഏതാണ്ട് മരിച്ച അവസ്ഥയിലായിരിക്കും എല്ലാവരും. അത് കഴിഞ്ഞുള്ള ശുശ്രൂഷകളുടെ ഇടവേളയിൽ വളരെ തുച്ഛമായ അളവിൽ തണുത്ത ഇറച്ചിയും ബ്രെഡും വിളമ്പി കിട്ടും. പിന്നീട് ഉച്ച കുർബാന. അത് കഴിഞ്ഞാൽ തിരിച്ചുള്ള നടത്തമാണ്. ഹിമക്കാറ്റിൽ തുറന്ന അന്തരീക്ഷത്തിൽ മലമ്പാതകൾ താണ്ടി ഞങ്ങൾ അങ്ങനെ ഇഴഞ്ഞു നീങ്ങും. ധ്രുവക്കാറ്റിൽ മുഖത്തെ തൊലി അപ്പാടെ പറഞ്ഞുപോകും. മിസ് ടെബിൾ ഞങ്ങളുടെ ഒപ്പം തന്നെ നടക്കും. അവരുടെ നെയ്ത കമ്പ്ലിക്കോട്ട് ശീതക്കാറ്റിൽ പടപടയെന്ന് അടിക്കും. അവരുടെ സാമീപ്യം ഞങ്ങളെ കുറച്ചൊരു ഉന്മേഷവതികളാക്കും. ധീരയോദ്ധാക്കളെ പോലെ പദം പദം മുന്നേറുവിൻ, അവർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയും. ഹാളിലെത്തിയാൽ ആളിക്കത്തുന്ന ആ നെരിപ്പോടിനരികിൽ ഇരിക്കുവാൻ ഞങ്ങൾ എത്ര കൊതിക്കുമെന്നോ. ആ തുച്ഛ സുഖം പോലും ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. മുതിർന്ന പെൺകുട്ടികൾ കോട്ട പോലെ വളഞ്ഞ് തീക്ക് ചുറ്റുമിരിക്കും. ഈ വലയം ഭേദിച്ച് നെരിപ്പോടിനരികിലെത്തുവാൻ ഞങ്ങൾ കൊച്ചുകുട്ടികൾക്ക് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. ഞായറാഴ്ച ദിവസം വൈകുന്നേരത്തെ ചായയ്ക്ക് എല്ലാവർക്കും ഒരു ചെറിയ മുഴുറൊട്ടി ലഭിക്കും. അതിൽ നേരിയതായി വെണ്ണ പുരട്ടിയിട്ടുണ്ടാകും. അതിൻ്റെ ഒരു നല്ല പങ്ക് ഞാൻ തിടുക്കത്തിൽ അകത്താക്കും. അപ്പോഴേക്കും ബാക്കിയുള്ളത് മുതിർന്ന കുട്ടികൾ തട്ടിപ്പറിച്ചിട്ടുണ്ടാകും. അത് കഴിഞ്ഞാലുള്ള വേദപുസ്തക പഠനത്തിനിടയിൽ എല്ലാവരും കോട്ടുവായകൾ നിയന്ത്രിക്കാൻ തത്രപ്പെടും. തവണ വെച്ച് അര ഡസനോളം കുട്ടികൾ മിശിഹാ ചരിത്രം അഭിനയിക്കേണ്ടതുമുണ്ട്. ഉറക്ക ക്ഷീണം കൊണ്ട് ചിലരെല്ലാം പാതി മരിച്ചവരെ പോലെ അലച്ചു വീഴും. ഇതിന് തക്കതായ ശിക്ഷയുമുണ്ട്. ഉറങ്ങി വീഴുന്നവരെ മുറിയുടെ നടുവിലേക്ക് മാറ്റി നിർത്തും. തണുപ്പ് സഹിക്കാതെ കുറെ പേർ തലകറങ്ങി വീഴും. ഞാൻ വന്നു ചേർന്നിട്ട് ഏകദേശം 1 മാസം കഴിഞ്ഞു. അതുവരെയും മിസ്റ്റർ ബ്രോക്കൽഹസ്റ്റിന്റെ സന്ദർശനം നടന്നിട്ടില്ല. ഒരു ഉച്ച തിരിഞ്ഞ നേരം ഞാൻ സ്ലേറ്റിൽ ഒരു ദീർഘഹരണം ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് ഹാളിലുള്ളവർ ടീച്ചർമാരടക്കം എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നതായി ഞാൻ കണ്ടു. നീണ്ട കാൽവെപ്പുകളോടെ അപ്പോഴേക്കും മിസ്റ്റർ ബ്രോക്കൽഹസ്റ്റ് മിസ് ടെബിളിൻ്റെ മേശയ്ക്കരികിലെത്തിയിരുന്നു. മിസ്സസ് റീഡ് എന്നെക്കുറിച്ച് നൽകിയ വ്യാജമായ ആക്ഷേപങ്ങൾ എനിക്ക് ഓർമ്മ വന്നു. ഇയാളിത് ഇപ്പോൾ മിസ് ടെബിളിനും മറ്റ് ടീച്ചർമാർക്കും വിളമ്പും. കോപതാപങ്ങളാൽ ഞാൻ ആകെ മരവിച്ചതുപോലെയായി. ഞാനൊരു പെരുങ്കള്ളിയും അധിക പ്രസംഗിയും വിശ്വസിക്കാൻ കൊള്ളാത്തവളുമാണെന്ന് അയാൾ ഇപ്പോൾ പറയും. എല്ലാവരും എൻ്റെ നേരെ ക്രോധ പരിഹാസങ്ങളോടെ നോക്കുമല്ലോ എന്നോർത്ത് ഞാൻ കണ്ണീർ കടിച്ചമർത്തിയിരുന്നു. ലോട്ടണിൽ നിന്നും വാങ്ങിയ നൂല് ഒന്നാന്തരമാണ്. കാലിക്കോ കമ്മീസിന് പറ്റിയ തരം. സൂചികളും എത്തിയിട്ടുണ്ട്. മിസ് സ്മിത്ത് ചൊല്ലി അയച്ച ഇഴയിടാൻ പറ്റിയ ചെറു സൂചികൾ എത്തിയിട്ടില്ല. ഒരു സൂചിയിൽ കൂടുതൽ ഒരാൾക്കും കൊടുത്തു പോകരുത്.
കുട്ടികളെ ധാരാളികളാവാതിരിക്കാൻ ശീലിപ്പിക്കണം. അഴിയിൽ തോരാനിട്ടിരിക്കുന്ന പാൻഡിഹോസുകളിലെ തുളകൾ ഞാൻ ശ്രദ്ധിച്ചു. ലജ്ജാവഹം, അവയെല്ലാം ഇഴയിട്ട് പരിപാലിച്ചെടുക്കേണ്ടതാണ്. അയാളൊന്നും നിർത്തി. മേലിൽ ശ്രദ്ധിച്ചുകൊള്ളാം, മിസ് ടെബിൾ പറഞ്ഞു. ചിലർ ഒരാഴ്ചയിൽ തന്നെ 2 കഴുത്തുപട്ടകൾ വീതം ഉപയോഗിക്കുന്നുവെന്ന് അലക്കുകാരി പറഞ്ഞു. ഒരൊറ്റ 1 എന്നാണ് നിയമം. അഗ്നസും കാതറീനും സുഹൃത്തുക്കളോടൊപ്പം ലോഡണിൽ ചായ സൽക്കാരത്തിന് പോയിരുന്നു. ആയതിനാൽ അവർക്ക് അലക്കിയ ഓരോ ടക്കർ കൊടുക്കേണ്ടി വന്നു, മിസ് ടെബിൾ പറഞ്ഞു. ഒരു പ്രാവശ്യം ക്ഷമിക്കാം. പിന്നെ ഭക്ഷണ ചിലവുകൾ പരിശോധിച്ചപ്പോൾ ബ്രെഡും ചീസും 2 പ്രാവശ്യം അധികം കൊടുത്തു എന്ന് കണ്ടു. ഇത് നിയമത്തിനെതിരാണ്. ആരാണ് ഈ പതിവ് തുടങ്ങിവെച്ചത്? ഞാൻ, മിസ് ടെബിൾ പറഞ്ഞു. പ്രാതൽ കരിഞ്ഞുപോയതിനാൽ കുട്ടികൾക്ക് 1 സ്പൂൺ പോലും അത് കഴിക്കാൻ സാധിച്ചിരുന്നില്ല. മാഡം, മിസ്റ്റർ ബ്രോക്കൽഹസ്റ്റ് സ്വരം തെല്ലുന്നുയർത്തി, ആഡംബരപൂർണമായ ഒരു സുഖവാസമല്ല ഞാൻ ഈ കുട്ടികൾക്ക് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു നേരം ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ അവർക്ക് സ്വാദിഷ്ടമായ ആഹാരം നൽകുക എന്നത് എന്റെ ഉദ്ദേശത്തിന് വിലങ്ങുതടിയാകും എന്ന് ഓർക്കുന്നത് നല്ലത്. നമ്മുടെ കർത്താവിന്റെ പീഡാസഹനങ്ങളെ മറക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കരുത്. സ്വർഗരാജ്യത്തെ പ്രതി വിശപ്പും ദാഹവും സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നെഴുതിയിട്ടുള്ളത് മറക്കരുത്. തുടർന്ന് അയാൾ ഹാളിലൂടെ ഒന്ന് കണ്ണോടിച്ചു. പെട്ടെന്ന് തിടുക്കത്തോടെ അയാൾ വീണ്ടും സംസാരം ആരംഭിച്ചു. മിസ് ടേബിൾ, ഞാൻ എന്താണ് ഈ കാണുന്നത്? അളകങ്ങൾ. ആ ചുവന്ന മുടിക്കാരിയെ നോക്കൂ, എന്തുമാത്രം അളകങ്ങളാണ് ആ നെറ്റിയിൽ. ഇതൊരു ഇവാഞ്ചലിക്കൽ കരുണാലയമാണ്. ഇത്തരം കനത്ത ചുരുചുരുണ്ട കുറുനിരകൾ ഇവിടെ അനുവദനീയമല്ല. ജൂലിയയുടെ മുടി സ്വതവേ ചുരുണ്ട് കനത്തതാണ്, മിസ് ടെബിൾ ഒട്ടും ആവേശപ്പെടാതെ ശാന്തയായിക്കൊണ്ട് പറഞ്ഞു. ഈ കുഞ്ഞുങ്ങൾ ക്രിസ്തീയ അന്തരീക്ഷത്തിൽ വളരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ കുറുനിരകളെ വെട്ടിയൊതുക്കി ചെവിക്ക് പിന്നിൽ ഒളിപ്പിച്ചുകൊള്ളണം. ആ ഉയരക്കാരി പെൺകുട്ടി, അവളോട് ചുമരിലേക്ക് തിരിഞ്ഞു നിൽക്കാൻ പറയൂ. ഫസ്റ്റ് ഫോമിലെ മുതിർന്ന കുട്ടികളെല്ലാവരും ചുമരിനോട് മുഖം തിരിഞ്ഞു നിൽക്കൂ. ഒരു ചിരി കടിച്ചമർത്തിക്കൊണ്ട് മിസ് ടെമ്പിൾ ആ വിധം കൽപ്പിച്ചു. ആ പെൺകുട്ടികളുടെ മുഖത്ത് നിഴലിച്ച കോപതാപങ്ങളും പരിഹാസങ്ങളും എനിക്ക് കാണാമായിരുന്നു. കഴുത്തിന് മുകളിലുള്ള മുടി അത്രയും വെട്ടിക്കളയൂ. ഒരു വിട്ടുവീഴ്ചയുമില്ല, കാരണം എനിക്ക് മുകളിൽ ഒരു യജമാനനുണ്ട്. അദ്ദേഹത്തിന്റെ രാജ്യം ഐഹികമല്ല. കേശാലങ്കാരം, ആഡംബര വസ്തുക്കൾ തുടങ്ങിയവയൊന്നും ഇവർ കാംക്ഷിച്ചുകൂടാ. ഈ പുറംതിരിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികൾ തങ്ങളുടെ മുടി മിടഞ്ഞിടുവാനും മറ്റും എന്തോരം സമയമാണ് പാഴാക്കി കളയുന്നത്. തത്സമയം 3 വനിതകൾ വാതിൽകൾ പ്രത്യക്ഷപ്പെട്ടു. വെൽവെറ്റ്, പട്ട്, മൃദ കമ്പിളിഴകൾ തുടങ്ങിയവ കൊണ്ട് നെയ്തെടുത്ത മനോഹരങ്ങളായ ഉടുപ്പുകളാണ് അവർ അണിഞ്ഞിരുന്നത്. കൂട്ടത്തിലെ 16, 14 വയസ്സുള്ള പെൺകുട്ടികൾ വിലപിടിച്ച ബിവർ ഹാറ്റാണ് ധരിച്ചിട്ടുള്ളത്. തൊപ്പികളിൽ ഒട്ടകപ്പക്ഷി തൂവലുകൾ കുത്തിവെച്ചിട്ടുണ്ട്. തൊപ്പിക്ക് താഴെ കൃത്രിമമായി ചുരുട്ടിവെച്ച അളകങ്ങളുണ്ടായിരുന്നു. കൂട്ടത്തിൽ മുതിർന്ന സ്ത്രീ അത്യന്തം വിലപിടിച്ച ഒരു വെൽവെറ്റ് ഷാൾ കൊണ്ട് ചുമരുകൾ പുതച്ചിരിക്കുന്നു. കൂടാതെ ഫ്രഞ്ച് കുറുനിരകൾ. മിസ് ടെമ്പിൾ അവരെ സ്വാഗതം ചെയ്ത് നെരിപ്പോടിനരികിലുള്ള കസേരകളിൽ കൊണ്ടുപോയി ഇരുത്തി. അവർ ഇത്രയും നേരം കിടപ്പുമുറികളും അടുക്കളയും മറ്റും പരിശോധിക്കുകയായിരുന്നു. വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്നത് വേണ്ടത്ര ശ്രദ്ധയോടെ അല്ലെന്ന് അവർ ടെമ്പിളിനോട് കയർത്തു. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ സ്ലേറ്റ് കൊണ്ട് മുഖം മറച്ച് എഴുത്തു തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ പെട്ടെന്ന് അപശബ്ദമായ ഒരു നിമിഷത്തിൽ എന്റെ കൈകളിൽ നിന്നും സ്ലേറ്റ് വഴുതി നിലത്തു വീണ് കഷ്ണം കഷ്ണമായി ചിതറി. എല്ലാം അസ്തമിച്ചെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നിലത്തു വീണ് ചിതറിയ സ്ലേറ്റ് കഷ്ണങ്ങൾ പെറുക്കിയെടുക്കുവാൻ ശ്രമിച്ചു. ഒട്ടും സൂക്ഷ്മതയില്ലാത്ത കുട്ടി, മിസ്റ്റർ ബ്രോക്കൽഹസ്റ്റ് ഉറക്കെ പറഞ്ഞു. ഇതാ പുതിയ കുട്ടിയല്ലേ, അയാൾ തിടുക്കത്തിൽ തുടർന്നു. ഇവളെ സംബന്ധിച്ച ഒരു കാര്യം എല്ലാവരുടെയും ശ്രദ്ധയ്ക്കായി പറയട്ടെ. ഞാൻ സ്തബ്ധയായി തലകുനിച്ചു നിന്നു. ആരെങ്കിലും ഇവളെ എന്റെ അരികിലേക്കൊന്ന് കൊണ്ടുവരൂ, അയാൾ കൽപ്പിച്ചു. മുതിർന്ന 2 പെൺകുട്ടികൾ കടന്നു വന്ന് എന്നെ അയാളുടെ മുന്നിലെത്തിച്ചു. എന്റെ ചുമലിൽ ധൃതിയിൽ ഒന്ന് തൊട്ടുകൊണ്ട് മിസ് ടെബിൾ പറഞ്ഞു, പേടിക്കണ്ട, സ്ലേറ്റ് പൊട്ടിയത് നിന്റെ കുറ്റം കൊണ്ടല്ലെന്ന് എല്ലാവർക്കും അറിയാം.
ഈ സ്നേഹവാക്കുകൾ ആശ്വസിപ്പിക്കുന്നതിന് പകരം എന്നെ കൂടുതൽ വ്യസനിപ്പിക്കുകയാണ് ചെയ്തത്. താമസിയാതെ ഞാനൊരു ദുഷ്ടബുദ്ധിക്കാരിയായ ധിക്കാരിയാണെന്ന് അയാൾ വിളംബരം ചെയ്യും. അതോടെ തീരും ഈ സ്നേഹവാത്സല്യങ്ങൾ. ഒരു ഉയർന്ന സ്റ്റൂളിൽ കയറി നിൽക്കാൻ അയാൾ ആജ്ഞാപിച്ചു. നാല് കരങ്ങൾ എന്നെ ഉയർത്തി ആ സ്റ്റൂളിൽ കയറ്റി വെച്ചു. പിന്നീട് മിസ്റ്റർ ബ്രോക്ക്ഹർസ്റ്റ് നാടികയുമായി സ്വന്തം കുടുംബാംഗങ്ങളെയും സദസ്സിനെയും വണങ്ങിക്കൊണ്ട് തന്റെ പ്രസംഗം ആരംഭിച്ചു. ലേഡീസ്, മിസ് ഡബിൾ, ടീച്ചേഴ്സ്, കുട്ടികൾ, എല്ലാവരും ഈ പെൺകുട്ടിയുടെ മുഖത്തേക്കൊന്ന് നോക്കുക. ഇവളിൽ സാത്താൻ വസിക്കുന്നു. സാത്താൻ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നിറവേറ്റാൻ ഇവളെ തന്റെ ചട്ടുകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ ഒന്ന് നിർത്തി. ദേഹം മിറച്ചു വീണു പോകുമോ എന്ന് ഞാൻ പേടിച്ചു. ദൈവത്തിന്റെ ഓമനയായ കുഞ്ഞാടായി ഇരിക്കേണ്ടതിന് പകരം ഇവൾ സാത്താന്റെ ബന്ധുവായി മാറിയിരിക്കുകയാണ്. ആയതിനാൽ നിങ്ങൾ ഓരോരുത്തരും ഇവളുടെ ചെങ്ങാത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതാണ്. ആരും ഇവളുമായി കൂട്ടുകൂടുകയോ സംസാരിക്കുകയോ ചെയ്യരുത്. അധ്യാപികമാരെ, നിങ്ങളുടെ ഒരു കണ്ണ് എപ്പോഴും ഇവളുമേൽ ഉണ്ടായിരിക്കണം. ഇവളുടെ പോരായ്മകളിൽ വേണ്ടത്ര കഠിന ശിക്ഷ നൽകാൻ അമാന്തിക്കരുത്. ഇവൾ ഒരു പെരുങ്കള്ളിയും അധമയും ധിക്കാരിയും അധിക പ്രസംഗിയുമാണ്. കാരുണ്യനിധിയായ ഒരു മാന്യ വനിതയിൽ നിന്നുമാണ് ഞാൻ ഇവളെപ്പറ്റിയുള്ള വിവരങ്ങൾ അറിഞ്ഞത്. ഒരു മിസ്സസ് റീഡ്. അവർ ഇവളെ സ്വന്തം മക്കളെക്കാൾ ലാളിച്ചു വളർത്തി. ഇവൾ സമ്മാനിച്ചതോ നീചമായ നന്ദികേടു മാത്രം. മാന്യമായി വളർത്തപ്പെടുന്ന സ്വന്തം ഓമനക്കിടാങ്ങളിൽ നിന്നും ഇവളെ അകറ്റിയത് ഒരു ദീനക്കാരിയെ സുഖം പ്രാപിക്കാൻ വേണ്ടി ആതുരാലയത്തിലേക്ക് അയക്കുന്നതുപോലെയാണ്. ആയതിനാൽ ഒരിത്തിരി നേരത്തേക്ക് പോലും ഇവളെ വിശ്രമിക്കാൻ അനുവദിക്കുകയോ ഇവളോട് സ്നേഹം ഭാവിക്കുകയോ ചെയ്യരുതെന്ന് ഞാൻ ഈ സ്ഥാപനത്തിലെ സകല അന്തേവാസികളോടുമായി കൽപ്പിച്ചുകൊള്ളുന്നു. കുറെ നേരം കൂടി ഇവളി നിൽപ്പ് നിൽക്കട്ടെ. ആരും ഇവളോട് സംസാരിച്ചു പോകരുത്. ഒരിക്കലും ഒരു സദസ്സിനെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലാതിരുന്ന ഞാൻ അനേകമനേകം കുറ്റപ്പെടുത്തുന്ന നോട്ടങ്ങൾക്ക് പാത്രമായി ആ സ്റ്റൂളിന്റെ മുകളിൽ തലകുനിച്ചു നിന്നു. എന്റെ അന്നേരത്തെ അവസ്ഥയെപ്പറ്റി വർണ്ണിക്കാൻ എന്റെ ഭാഷ അശക്തമാണ്. മിസ്റ്റർ ബ്രോക്ക്ഹർസ്റ്റ് പരിവാരങ്ങളോടുകൂടെ മുറിവിട്ടുപോയി. അതിനു പുറകെ പരിഹാസ ശരങ്ങൾ ഒളിപ്പിച്ച ദൃഷ്ടിയോടെ എന്നെ നോക്കിക്കൊണ്ട് മറ്റുള്ളവരും. പക്ഷേ ഒരാൾ മാത്രം എന്റെ അടുത്ത് വന്നു. തന്റെ തിളങ്ങുന്ന സ്നേഹപൂർണങ്ങളായ മിഴികളോടെ എന്നെ ഉറ്റുനോക്കി. ആ കണ്ണുകളിൽ നിന്നും അലിവിന്റെ ഒരു കിരണം നീണ്ടുവന്ന് എന്നെ തൊട്ടു. പിന്നെ എന്റെ നേരെ കൈനീട്ടി. മുങ്ങി മരിക്കാൻ പോകുന്നവന്റെ മുന്നിൽ നീട്ടിക്കാണിക്കുന്ന ഒരു കൈയെന്ന പോലെ ഞാൻ ആ വിരലുകളിൽ പിടിമുറുക്കി. മിസ് സ്മിത്ത് എന്നെ ഏൽപ്പിച്ച തയ്യൽ വേലകളെപ്പറ്റി ഒന്നും സംഭവിക്കാത്തതുപോലെ അവൾ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും നേരത്തെ തനിക്ക് ലഭിച്ച ആ പണിഷ്മെന്റ് ബാൻഡ് അവളുടെ കൈത്തണ്ടയിൽ മുറുകിക്കിടന്നിരുന്നു. എക്സർസൈസ് ബുക്കിൽ മഷി ചിതറിച്ചതിനാൽ പിറ്റേ ദിവസം വെറും റൊട്ടിയും വെള്ളവുമായി ഉപജീവനം എന്ന ശിക്ഷ അവൾക്ക് കിട്ടിയിട്ട് മണിക്കൂർ ഒന്നായിട്ടില്ല. ഇതോടുകൂടി ചാപ്റ്റർ 7 അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.